അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റമളാനിലെ 5-ാമത്തെ രാവിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. ഖബറിലേക്കൊരു കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഹദ്ദാദ് റാത്തീബ് ഇൻഷാ അല്ലാഹ് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ഖബറിൽ ഒരു വെളിച്ചവും നേരം പോക്കൊക്കെ ആക്കി തിരുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇലാ ഹദ്റത്തി റൂഹി നബിയിനാ വശഫീഇനാ വഹബീബിനാ വസയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله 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 آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا ومح الذي كان منا يا ربنا واعف عنا ومح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين
أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيدنا الفقيه مقدم الشيخ محمد بن علي باعلوي وأصوله وفروعه وكافة ساداتنا آل باعلوي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم
ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير، إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيا القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيا القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിലെ 4ാമത്തെ രാവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതിയ ഹദ്ദാദ് റാത്തീബ് വസിയത്തുൽ മറ്റ് അദ്കാറുകൾ എല്ലാം നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ചൊല്ലിയതിലോ പറഞ്ഞതിലോ കേട്ടതിലോ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് എല്ലാം വിട്ടുപുറത്ത് മാഫാക്കി പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിനെ മുത്തുനബിയുടെ ഹളറത്തിലേക്ക്, അംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദ്രീങ്ങളുടെ ഹളറത്തിലേക്ക്, അതുപോലെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരിൽ നിന്ന് ഈ മജ്‌ലിസുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ട് കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇവിടെ എല്ലാവരുടെയും ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖബറിൽ നൽകുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുവേ നീ ഖബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. റമളാന് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അല്ലാഹുവേ ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാവരെയും വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അല്ലാഹ് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ നോറ്റ നോമ്പുകളൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനെ. കുറവുകളൊക്കെ പരിഗണിച്ച് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. നോമ്പുകാരൻ കടന്നു പോകുന്ന റയ്യാൻ എന്ന വാതിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് നീ വിധി നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നോറ്റ നോമ്പുകളൊക്കെ നീ ഖബൂലാക്കണേ അല്ലാഹ്. പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഖസിയത്തുൽ ബുർദയിലെ 4ാമത്തെ ഫസലാണ് ഇന്ന് ചൊല്ലാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ബുർദയോടൊക്കെ ബറക്കത്ത് കൊണ്ട് പങ്കെടുക്കുന്ന, ഇതിനു വേണ്ടി സഹകരിക്കുന്ന, സമയം കണ്ടെത്തിയവർ, ജോലി തിരക്കേട് പോലും സമയം കണ്ടെത്തിയവരുണ്ട്, ഷെയർ ചെയ്തവർ, ലൈക്ക് ചെയ്തവർ, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അതിനൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ. റഷീദ് ഖാങ്ങൾ ബുർദ 4ാമത്തെ ഫസൽ ചൊല്ല. കാൽവേദന കൊണ്ട് ഞാൻ തറാവിസ്കരിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുർദയോടൊക്കെ ബറക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് പരിപൂർണമായ അജിലായ ശിഫ നൽകുമാറാകട്ടെ. ഇബാദത്തുകളൊക്കെ ധാരാളം നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തൊക്കെ അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. സർവ്വവേദനകളും തരിപ്പുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു തീർത്ത് സന്തോഷം നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه عليكم السلام ورحمة الله وبركاته. നാളത്തെ നിയ്യത്ത് വെക്കാത്തവരൊക്കെ മനസ്സിൽ നിയ്യത്ത് വെക്കുക, മറന്നു പോകണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. പങ്കെടുക്കുന്ന മുഴുവൻ ഇതിനു വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. മദീനയിലെത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. رسول الله أخذ بيدي قلتي تدركني يا رسول الله. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم أبانا مولده عن طيب عنصره يا طيب مبتدئ منه ومختتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അതെ, നാലാമത്തെ ഫസൽ ആബാന മൗലിദുഹു അൻ തീബി അൻസുരിഹി. ചൊല്ലാൻ പറ്റുന്ന ആളാണ്, എനിക്കറിയില്ല. അല്ലാഹ് يوم تفرس فيه الفرس أنهم قد أنذروا بحلول البؤس والنقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وبات إيوانك سرى وهو منصدع كالشمل أصحابي كسرى غير ملتئم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والنار خامدة الأنفاس من آسفي عليه والنهر ساهي العين من سدمي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. وساء ساوات أن غالت بحيرتها ورد واردها
بالغيظ حين ظمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كأن بالنار ماء بالماء من بللي حزنا وبالماء ماء بالنار من ضرمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والجن تهتف والأنوار ساطعة والحق يظهر من معن ومن كلمي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم عام وصم فعلان البشائر لا تسمع وبارقة الإنذار لم تشمي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم من بعد ما أخبر الأقوام كاهنون بأن دينهم المعجل يقوم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم وبعد ما عاينوا في الأفق من شهوب منقلة وفق ما في الأرض من صنم مولاي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم حتى غدا عن طريق الوهي منهزم من الشياطين يقف إثر منهزم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم كأنهم حربا أبطال أبرهتي أو عسكر بالحسا من راحتيه رومي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم نبذا به بعد تسبيه ببطنهما نبذ المسبح من
الأحشاء ملتقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حسن المقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الله سبحانه وتعالى أملنا قبول ما راقته الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم اللهم إن لك في كل ليلة من ليالي شهر رمضان اتقاء وتلقاء وخلصاء
وأمناء من النار اجعلنا من عتقائك وطلقائك وخلصائك وأمنائك من النار اجعلنا يا إلهنا يا الله يا الله يا الله من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين اللهم إني أعوذ برضاك من سخطك وبمعافاتك من عقوبتك وبك من لا أحصي ثناء عليك أنت كما أثنيت على نفسك اللهم ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وتخشعنا وتضرعنا اللهم تمم تقصيرنا واستجب دعاءنا إنك أنت السميع العليم അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റതീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് റബ്ബേ നീ സ്വീകരിക്കണം റഹ്മാനെ അല്ലാഹുവേ എല്ലാ തെറ്റുകളും കുറവുകളൊക്കെ നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ ഇതിൻ്റെയൊക്കെ മിസ്ലു സവാബ് ഈ മജ്ലിസിൽ പങ്കെടുത്തവര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര് ആരൊക്കെയുണ്ടോ അവരിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിൻ്റെയൊക്കെ മിസ്ലു സവാബിനെ എത്തിക്കണേ അല്ലാഹ് ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ് ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ് സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ് സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങൾ റബ്ബേ ഖബറിൽ നീ നൽകണേ അല്ലാഹ് അല്ലാഹുവേ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹ് നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണേ അല്ലാഹ് അവരെയും ഞങ്ങളൊക്കെ നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളുടെ മരണം ഖൈറാകുന്ന സമയത്ത് അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിലല്ല ഈ ഒരുമിച്ച് കൂടിയ ഞങ്ങളൊക്കെ നീ റഹ്മാനെ ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ് ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങൾ നോറ്റ നോമ്പുകളൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനെ നീ സ്വീകരിക്കണേ റഹ്മാനെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ അല്ലാഹ് ഗഫാറും റഹീമുമായ രാജാതിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ് ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ അല്ലാഹുവേ അറിഞ്ഞുകൊണ്ട് അറിയാതെയും രഹസ്യമായും പരസ്യമായും എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ റബ്ബേ ചെയ്തു പോയ പാപികളാണ് അല്ലാഹ് എല്ലാ ദോഷങ്ങളും റബ്ബേ നീ പുറത്തു തരണേ റഹ്മാനെ അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും നമ്മുടെ മാതാപിതാക്കള് ജ്യേഷ്ഠാനുജന്മാര് സഹോദര സഹോദരിമാര് ഭാര്യ സന്താനങ്ങള് കൂട്ടുകുടുംബങ്ങള് ബന്ധുമിത്രാദികള് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര് ഞങ്ങൾ അങ്ങനെ തുടങ്ങി എല്ലാവരുടെയും പാപങ്ങൾ റബ്ബേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ ഇനി ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല ഉള്ള ആയുസ് റബ്ബേ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ സർവ്വ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് അല്ലാഹുവേ ഹൃദയം അതിന് പാകപ്പെടുത്തി തരണേ റഹ്മാനെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ വിധി നൽകണേ റഹ്മാനെ ഈ ബുറുദയും മറ്റതുക്കാറുകളൊക്കെ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ അല്ലാഹുവേ ബുറുദയുടെ ബർക്കത്ത് കൊണ്ട് പരിശുദ്ധ മദീനയിലെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ് മദീന സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സന്തോഷമുള്ള സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ നിന്റെ
കൂടെ ഞങ്ങളെയും നീ കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈമാനും തഖ്വയും റബ്ബേ നീ ഏറ്റി തരണേ അല്ലാ. അല്ലാഹുവേ മനസ്സൊന്ന് നീ നന്നാക്കി തരണേ അല്ലാ. ഈമാനും തഖ്വയും നീ ഏറ്റി തരണേ റഹ്മാനെ. ചെയ്യുന്ന ഇബാദത്തുകൾക്ക് നല്ല ഭയഭക്തിയോടെ സന്തോഷത്തോടെ റാഹത്തോടെ നല്ല ഇൻട്രസ്റ്റോടെ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഹൃദയത്തിലുള്ള എല്ലാ മോശമായ സ്വഭാവങ്ങൾ റബ്ബേ നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിൽ ധാരാളം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പരിശുദ്ധമായ ഈ റമളാനിലെ 4-5 രാവിലെ അല്ലാഹുവേ നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈമാൻ തെറ്റിപ്പോകുന്ന വാക്കുകളെ തൊട്ട് പ്രവർത്തനങ്ങളെ തൊട്ട് ചിന്തകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ കാക്കണേ റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന സർവ്വ പ്രവർത്തനങ്ങളിൽ നിന്നും റബ്ബേ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ മനസ്സൊന്ന് നീ നന്നാക്കി തരണേ അല്ലാ. മനസ്സൊന്ന് നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ ബുറുദയുടെ ഒക്കെ ബർക്കത്തുകൊണ്ട് ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ വിധി നൽകണേ റഹ്മാനെ. അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതിന് ഞങ്ങളുടെ മനസ്സ് നീ പാകപ്പെടുത്തി തരണേ അല്ലാ. ഈ മജ്ലിസ് അതിനൊരു കാരണമാക്കണേ അല്ലാ. ഉറുദ ചൊല്ലിയത് അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാവിധ ശർറുകളിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. വഴിപിഴച്ചു പോകുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ ഉൾപ്പെടുത്തലേ അല്ലാ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരെ നീ ഉൾപ്പെടുത്തലേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളെയും നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഒരു ലോകത്ത് നീ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. കിബറും ഹസദും ഉജുബും റിയാഉം ഒന്നുമില്ലാത്ത ഒരു മനുഷ്യനോടും വെറുപ്പില്ലാത്ത വിദ്വേഷമില്ലാത്ത പകയില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. എല്ലാ വിദേശണികളിൽ നിന്നും എല്ലാവിധ ഗീബത്തിൽ നിന്നും നമീമത്തിൽ നിന്നും എല്ലാം ഞങ്ങൾ എല്ലാവരും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനെ. സിഹ്റിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് നാവേറിനെ തൊട്ടൊക്കെ ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ റഹ്മാനെ. ഒരു കെണിവലകളിൽ ഞങ്ങളെ നീ പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് നീ വലിയ കാവൽ നൽകണേ അല്ലാ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ നേരായ പാതയിലേക്ക് അവരെ നീ നയിക്കണേ റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ അല്ലാ. ലഹരിക്കടിമപ്പെട്ടു പോകുന്ന മക്കളാക്കല്ല റബ്ബേ. കാവൽ നീ നൽകണേ അല്ലാ. ബദരീങ്ങളുടെ കാവൽ നൽകണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നേരായ വഴിയിൽ അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കെണിവലകളിൽ നിന്നും ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് ഷർറിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും എല്ലാം എല്ലാവിധ ആഫത്തുകളും മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്നൊക്കെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ റബ്ബേ. വലിയ പരീക്ഷണങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ നിന്റെ പരീക്ഷണങ്ങൾ നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല അല്ലാ. വലിയ പരീക്ഷണങ്ങൾ തന്ന് ഞങ്ങളുടെ ഈ മാനി പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ ശാരീരികമായി വിഷമിക്കുന്നവരുണ്ട്, മാനസികമായി തളർന്നവരുണ്ട്. അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ പറഞ്ഞവരുണ്ട്, പടച്ചവനെ ഹൈറായതിന് എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. രോഗശൈലിയിൽ കിടക്കുന്ന ഞങ്ങളുടെ പലരുടെയും ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. പരിപൂർണമായ ശിഫാ നൽകണേ റഹ്മാനെ. രോഗങ്ങളൊക്കെ നീ ക്ഷമനം നൽകണേ റഹ്മാനെ. എല്ലാം നീ നോർമലാക്കി
കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റഹ്മാനെ. ക്യാൻസർ രോഗികൾ അറിയിച്ചവരുണ്ട് അല്ലാഹ്, ബുറുദയുടെ ബറക്കത്ത് കൊണ്ട്, ഹദ്ദാദ് റാത്തീബിൽ അദ്കാറുടെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് രോഗശമനം നൽകണേ റബ്ബേ, രോഗശമനം നൽകണേ അല്ലാഹ്. സഹിക്കുന്ന വേദനകൾക്ക് പകരം നീ സ്വർഗം നൽകണേ അല്ലാഹ്. പാപങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ ആരെങ്കിലും ശരീരത്തിൽ റബ്ബേ വലിയ മാരകമായ രോഗങ്ങളുടെ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അല്ലാഹ് എല്ലാം നീ നശിപ്പിക്കണേ റഹ്മാനെ. ക്യാൻസർ തന്നു പരീക്ഷിക്കല്ല അല്ലാഹ്, ഹാർട്ട് അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്, അപകട മരണങ്ങൾ നീ നൽകല്ല അല്ലാഹ്, പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് ഒരാൾക്കും നീ നൽകല്ല അല്ലാഹ്. കീറി മുറിക്കുന്ന ഓപ്പറേഷൻ ചെയ്യേണ്ട, കത്തിവെക്കേണ്ട രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്. എല്ലാവിധ ആഫത്തു കണിവലകളിൽ നിന്നും സീബത്തുകളിൽ നിന്ന് വലിയ കാവൽ നൽകണേ റഹ്മാനെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ജീവിതത്തിന്റെ ഉടനീളം റബ്ബേ നീ ഖൈറ് ബറക്കത്ത് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, ബിസിനസ്സിലെ, കച്ചവടത്തിലെ സർവ്വ മേഖലകളിലും നീ ഖൈറ് ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. വിവാഹപ്രായം എത്തിയവരുണ്ട്, ഖൈറായ ഇണകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. ജോലിയില്ലാതെ പ്രയാസത്തിലായവരുണ്ട്, ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ നല്ല ബറക്കത്ത് നൽകണേ അല്ലാഹ്. സ്നേഹമുള്ള, ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മനസ്സിലുള്ള കെട്ടിക്കിടക്കുന്ന വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട് അല്ലാഹുവേ, ബുറുദയുടെയും ഹദ്ദാദിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാ ടെൻഷനുകളും നീ മാറ്റിത്തരണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ. ദുആ കൊണ്ട് പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാഹുവേ, ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാഹ്, ക്ഷമ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ക്ഷമ നൽകണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. الله سبحانه وتعالى നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ.